യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 16343 തിരുവനന്തപുരത്ത് നിന്നും കോട്ടയം പാലക്കാട് പളനി വഴി മധുരൈ വരെ പോകുന്ന അമൃത എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രൽ 4ാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും 20:30 പുറപ്പെടും. यात्रियों कृपया ध्यान दीजिए. गाड़ी नंबर 16343 तिरुवनंतपुरम से कोट्टयम पालक्काड पळनी होकर मदुरई तक जाने वाली अमृता एक्सप्रेस ट्रिवांड्रम सेंट्रल प्लेटफॉर्म नंबर 4 से 3:30 पर रवाना होगी. Your attention please. Train number 16343 Amrita Express from Trivandrum to Madurai via Kottayam, Palakkad, Palani will leave from Trivandrum Central platform number 4 at 20:30. Passengers